ഹലോ മൈ ഡിയർ വ്യൂവേഴ്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ദോഹയിലുള്ള അഡ്വഞ്ചർ സ്പോട്ടായ അൽ മിസ്ഫിർ കേവിലേക്കാണ് ഇന്നത്തെ ഞങ്ങളുടെ യാത്ര. നമ്മളിവിടേക്ക് ഗൂഗിൾ മാപ്പ് നോക്കിയാണ് പോയത്. അത് കുറച്ച് ഓഫ് റോഡ് വരുന്നുണ്ട്. അപ്പോൾ 4-വീൽ ഡ്രൈവ് ആണ് ശരിക്കും റെക്കമെൻഡ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ സാധാ വെഹിക്കിൾ ആണെങ്കിലും നമുക്ക് കുറച്ച് ശ്രദ്ധിച്ചൊക്കെ പോയാൽ മതി, വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. ഈ കാണുന്നതാണ് അൽ മിസ്ഫിർ കേവ്. ഇതിനെ സിൻഹോൾ എന്നും ചിലർ വിളിക്കാറുണ്ട്. ഈ കേവിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അവരവിടെ ഒരു ബോർഡിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് വായിച്ച് നോക്കിയിട്ട് ഞങ്ങൾ കേവിൻ്റെ അകത്തേക്ക് കയറാൻ പോവാണ്. ഹെയ്സുമോൾക്ക് ആദ്യം നല്ല പേടി ഉണ്ടായിരുന്നു, പിന്നെ ആൾ ഓക്കെ ആയി, വേറെ പ്രോബ്ലം ഒന്നും ഉണ്ടായില്ല. സൂക്ഷിച്ചു നോക്കോ, വീഴില്ല. അപ്പില്ല, നിന്റെ അപ്പില്ലേ കൂടെ ധൈര്യമായിട്ട് പോക്കോ. പൊന്നെ ഈ കേവിന്റെ എൻട്രൻസിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ ഇതിന്റെ താഴ്ഭാഗം വിസിബിൾ ആണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഇറങ്ങാം. ഓൾമോസ്റ്റ് 40 മീറ്റർ ആണ് ഇതിൻ്റെ ഡെപ്ത് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇത് ഫുള്ള് റോക്സ് പോലെയുള്ളൊരു സ്ട്രക്ചറാണ്. അത് ഫോം ചെയ്തത് ഫൈബ്രസ് gypsum ക്രിസ്റ്റൽസ് കൊണ്ടാണെന്നാണ് നമ്മൾ ഗൂഗിൾ ചെയ്ത് പറഞ്ഞത്. ചെറിയ കുട്ടികളായിട്ട് വരുന്നവരൊക്കെ നല്ല കെയർഫുള്ളായിരിക്കണം, കാരണം ഇത് തട്ടി വീഴാനൊക്കെ സാധ്യതയുണ്ട്. അതേപോലെ തീരെ ചെറിയ കുട്ടികളെ എടുത്ത് കൊണ്ടുപോകലൊക്കെ ഇച്ചിരി റിസ്ക്കാണ്. കേവിൻ്റെ അകത്ത് കുറേ ബേർഡ്സിനെ നമുക്ക് കാണാം. അപ്പോൾ അതേപോലെ സ്നേക്സ് ഒക്കെ ഉണ്ടാവുമോ എന്നൊരു പേടിയൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, സേഫാണ്. ഇതാണ് ഇതിൻ്റെ ഉൾഭാഗത്തുള്ള ഒരു വ്യൂ വരുന്നത്. ഞങ്ങൾ പോയ ടൈമിൽ അവിടെ 2-3 പേര് ഓൾറെഡി അതിൻ്റെ അകത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ടോപ്പിലേക്ക് നോക്കുമ്പോൾ ശരിക്കും സൺ വന്ന് നിൽക്കണ പോലെ ഒരു നല്ലൊരു ഗ്ലോ നമുക്ക് കാണാം. നമ്മളിപ്പോൾ താഴത്തെ എത്തിയിട്ടുണ്ട്. താഴ്ഭാഗം ഇതാണ് കേവിൻ്റെ താഴ്ഭാഗം. എങ്ങനെയുണ്ട്? സൂപ്പർ. ഇവിടുന്ന് ഫ്രണ്ട് വ്യൂ വരുന്നത് ഇങ്ങനെയാണ്, കണ്ട. ഇവിടെ നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നൊക്കെ നമ്മൾ കണ്ടിരുന്നു, പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെ വലിയ തണുപ്പായിട്ടൊന്നും ഫീൽ ചെയ്തില്ല. കുറച്ച് നേരമൊക്കെ താഴത്ത് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ തിരിച്ച് കയറാണ്. ആരെങ്കിലും ഈ കേവ് വിസിറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മോർണിംഗ് ടൈം ചൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ അതേപോലെ തന്നെ ഗൂഗിൾ മാപ്പിൽ അൽ മിസ്ഫിർ കേവ് എന്നിട്ടാൽ കറക്റ്റായിട്ട് നമുക്ക് ഇവിടെ എത്താൻ സാധിക്കും. ഇതൊരു ഡെസേർട്ട് ഏരിയ പോലെയാണ്, അടുത്തെങ്ങും വേറെ ആരും കാണാനൊന്നും അങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ കഴിക്കാൻ എന്തെങ്കിലും ചിപ്സും അതേപോലെ വെള്ളമൊക്കെ കയ്യിൽ പിടിക്കുന്നത് നല്ലതായിരിക്കും. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.